മനസ്സാ വാച അറിഞ്ഞില്ലെങ്കിലും പ്രവൃത്തിയിൽ അങ്ങനെയല്ല ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. വന്നതാ ഗഗൻ തന്നെയാ. അംബിക അയാൾക്ക് വാതിൽ തുറന്നു കൊടുക്കുന്നത് ഈ ശകുന്തള കണ്ടതുവാ. നീയൊന്ന് അടങ്ങ് ശ്രീകലെ. സന്ദീപ് അവനെ പിടിക്കാൻ പോയിട്ടുണ്ടല്ലോ. അവനെ കൊണ്ട് തന്നെ നമുക്ക് സത്യം പറയിപ്പിക്കാം. ഇനി എന്ത് സത്യം അറിയാനേ അമ്മേ? സന്ദീപിനെ നമ്മളെയൊക്കെ ചതിച്ചവളായി വിളിച്ചു. ഇങ്ങനൊരു വഴിപിഴച്ച പെണ്ണിന് വേണ്ടിയാണല്ലോ വ്രതം എടുക്കാൻ എന്റെ മോനോട് ഞാൻ ആവശ്യപ്പെട്ടത്. ഔട്ട് ഹൗസിൽ പോലും എന്ത് ധൈര്യത്തിലാ ഇവൾ ഓരോരുത്തരെ വിളിച്ചു കയറ്റുന്നേ. എന്റെ മോന്റെ ആഗ്രഹത്തിന് വഴങ്ങി ഇവളെ പോലൊരു വഴിപിഴച്ച അസത്തിനെ ഞാൻ എന്റെ വീട്ടിൽ കയറ്റി താമസിക്കാൻ അനുവദിച്ചിരുന്നെങ്കിലേ കണ്ണീ കണ്ടവന്മാരുടെ ഒക്കെ വരവ് പോക്ക് എന്റെ കുടുംബത്തിൽ നടന്നേനെ. അത്രയ്ക്ക് വൃത്തികെട്ടവളാ ഇവള്. ഇങ്ങനെ ഒരു പിഴച്ച പെണ്ണിനെയാണല്ലോ എന്റെ മുൻ കണ്ടതും ഇഷ്ടപ്പെട്ടതും കൂടെ കൂട്ടിയതും. എടി നീ നോക്കിക്കോ, ഇതിന്റെയൊക്കെ ഫലം നീ അനുഭവിക്കും. നീ നരകിച്ച് ചാവൂ. ഇനി ഒരു വാക്ക് പോലും എന്റെ ദേവൂട്ടിയെ കുറിച്ച് ഈ പുഴുത്ത നാവ് കൊണ്ട് കേട്ടു പോകരുത് ഇവിടെ. കണ്ടില്ലേടാ മോനെ, എന്നെ ഇവര് തല്ലി. ഇവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതേ ദേവൂട്ടിയാ. എന്റെ ആറ്റുകാല അമ്മച്ചി, എന്തൊക്കെയായി കാണേണ്ടി വരുന്നത്? വലിഞ്ഞു കേറി വന്നവര് എന്റെ മേഡത്തിനെ തല്ലുന്നോ? എടീ നിന്നെ ഞാൻ തൊട്ടുപോകുന്നവരെ. മാറിക്ക് നിങ്ങള്. സ്വന്തം പെറ്റ തള്ളെ തല്ലിയിട്ടും നീ ഇവക്ക് വേണ്ടിയാണല്ലോടാ സപ്പോർട്ട് ചെയ്യുന്നേ. നീ നന്നാവില്ലടാ ഒരിക്കലും. സന്ദീപേ, ശ്രീകലാമ്മയെ ഒരു പ്രകോപനവും ഇല്ലാതെ അവര് തല്ലിയത്. ശ്രീകലയെ ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷേ അംബിക ഇപ്പൊ ചെയ്തത് ഒട്ടും ശരിയായ കാര്യമല്ല. എത്രയൊക്കെ ആയാലും ഇവന്റെ അമ്മയാ അവള്. ക്ഷമിക്ക്. ഞാൻ ചെയ്തത് ഒട്ടും ശരിയല്ലാത്ത കാര്യമാണെന്ന് എനിക്കറിയാം. സുകുമാരി അമ്മ പറഞ്ഞതുപോലെ ഒട്ടും ന്യായീകരിക്കാനാവാത്ത പ്രവൃത്തിയായിപ്പോയി. പക്ഷെ അത്രയും പേരുടെ മുന്നിൽ വെച്ച് ആ സ്ത്രീ മോളെ അങ്ങ് അധിക്ഷേപിക്കുന്നത് കേട്ടപ്പോ എനിക്ക് എന്റെ സകല നിയന്ത്രണങ്ങളും പോയി മോളെ.
തല്ലാനല്ല, അവരെ കൊല്ലാനുള്ള ദേഷ്യം എനിക്ക് അപ്പൊ തോന്നിയത്. ഒരു തെറ്റും ചെയ്യാത്ത മോളെ കുറിച്ച് എന്തൊക്കെ അപരാധങ്ങൾ അവര് പറഞ്ഞത്. മോള് ദുർനടപ്പുകാരിയാണെന്നും വഴി പിഴച്ചവളാണെന്നും ഒക്കെ കേട്ടപ്പോ ചെയ്തു പോയതാ മോളെ ഞാൻ. മോള് ക്ഷമിക്കും. മോളെ തല്ലിയത് മോശമായി പോയി. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, മോളെ ഞാൻ മോളെ